ഇതുപോലത്തെ കൂർക്കമലി നിങ്ങൾക്കുണ്ടാ? അത് ട്രീറ്റ് ചെയ്യണോ? എന്താ അതിന്റെ കാരണം? പ്രധാനമായിട്ട് അതിന്റെ കാരണം മുകളിലെയും താഴത്തെയും താടയെല്ലിന്റെ പൊസിഷനിങ് അത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂർക്കമലി ഉണ്ടാകും. പിന്നെ ഈ കൂർക്കമലി ആരാ ട്രീറ്റ് ചെയ്യേണ്ടത്? ഏത് ഡോക്ടറെ കാണണം? നിങ്ങൾ ആദ്യം ഒരു ENT ഡോക്ടറെ കാണുക. നിങ്ങൾക്ക് മൂക്കിന്റെ പാലത്തിന് വളവില്ല, മൂക്കിൽ ദശയില്ല, അഡിനോയിഡ് ഗ്രന്ഥിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡെന്റിസ്റ്റിനെ കാണണം. ഡെന്റിസ്റ്റിനെ ഇത് ട്രീറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ അപ്പർ ആൻഡ് ലോവർ ജോയുടെ പൊസിഷൻ, അതിന്റെ അലൈൻമെന്റ് കറക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൂർക്കമ്പലി മാറും. കൂർക്കമ്പലി കൊണ്ട് ഒരുപാട് പ്രശ്നം ഉണ്ടാവും. ചിലവർക്ക് ഇതുകൊണ്ട് ഉറക്കം വരെ പ്രോപ്പർലി കിട്ടാറില്ല, സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. അതുപോലെയുള്ള കണ്ടീഷനിലേക്കൊക്കെ പോകുന്നതിലും നല്ലത് നിങ്ങൾക്കൊരു ഡെന്റിസ്റ്റിനെ കണ്ടാൽ ഉറപ്പായിട്ടും അതിന്റെ ട്രീറ്റ്മെന്റ് കിട്ടും. നിങ്ങൾക്ക് നല്ല ആശ്വാസം ഉണ്ടാവും. അപ്പൊ കൂർക്കം വലിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. അപ്പൊ ഇതുപോലെയുള്ള യൂസ്ഫുൾ കണ്ടന്റ്സിനായി സ്മൈൽ ഓൺ ഡെന്റിസ്റ്റ് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.